ഈ വിശാലമായ കടൽ തീരത്ത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പോരാട്ടം തുടങ്ങുന്നത് ഒരു ചെറിയ മുട്ടയിൽ നിന്നാണ്. ആമ. തീരെ സുരക്ഷിതമല്ലാത്ത മണലിൽ നിശബ്ദമായി മുട്ടയിട്ട് അമ്മയാമ കടലിലേക്ക് മടങ്ങുന്നു. വളരെ വിചിത്രമായി തോന്നുന്നില്ലേ? ഈ ഭൂമിയുടെ ജീവിതത്തിൻ്റെ ഒരു പാഠങ്ങളും അറിയാതെ, ആരുമില്ലാതെ, എന്തെന്നറിയാതെ ആ ആമക്കുഞ്ഞ് മുട്ട പൊട്ടി പുറത്തേക്ക് വരും കുറച്ചു ദിവസങ്ങൾക്കു ശേഷം. ഒരു മനുഷ്യക്കുഞ്ഞുമായി ഒരു തരത്തിലും സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥ. ഈ ഭൂമിയിലെ ജീവിതത്തിലേക്ക് കൈ പിടിച്ചു കൊണ്ടുവരാൻ സ്വന്തം അമ്മ പോലും കൂടെയില്ല. മണലാകുന്ന അമ്മയുടെ ചൂടിൽ മുട്ട വിരിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ അവരുടെ മനസ്സിൽ എന്തായിരിക്കും? നമ്മൾ പല അറിവുകളും ആയാണ് ഇവിടെ ജീവിക്കുന്നത്. ഒരു തീരുമാനമെടുക്കാൻ നമ്മൾ ആർജിച്ചു വച്ച നിരവധി ഓർമ്മകൾ നമുക്കുണ്ട്. എന്നാൽ നമ്മൾ പലപ്പോഴും ഒറ്റയ്ക്കാണെന്ന് തോന്നൽ പലരിലും അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നു. നമ്മുടെ ഈ ആമക്കുഞ്ഞ് ഒരു സ്നേഹത്തിൻ്റെ സ്പർശനമെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ? വഴികാട്ടാൻ ആരുമില്ലെങ്കിലും ജനിച്ച ഉടനെ അമ്മ പോയ ആ വഴി ആരോ പറഞ്ഞു കൊടുത്തതുപോലെ കടലിനെ ലക്ഷ്യമാക്കി ആദ്യമായി ചുവടുകൾ എങ്ങനെ വെക്കണമെന്ന് പോലും ആരും പറഞ്ഞു കൊടുക്കാതെ ഓടുകയാണ്. മുന്നിൽ വളരെ വിശാലമായ കടൽ. വളരെ അപകടം പിടിച്ച കടലിലേക്ക് ആ കുഞ്ഞു കാലുകൾ വെള്ളത്തിൻ്റെ തണുപ്പും ചൂടും ആദ്യമായി ഒറ്റയ്ക്ക് അറിയുന്നു. നമ്മൾ പല സാഹചര്യങ്ങളിലും എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കാറുണ്ട്. പക്ഷേ ധൈര്യം മാത്രം കൈമുതലായിട്ടുള്ളവർ ഒരു വഴി തിരഞ്ഞെടുത്ത് മുന്നോട്ടേക്ക് പോകുന്നു. നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് ബന്ധങ്ങളുമായി അനുഗ്രഹീതരായിട്ടാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. ഈ ചെറിയ കാലയളവിൽ നിസ്സാര കാരണങ്ങൾ മതി നമ്മുടെ ബന്ധങ്ങൾ അതിൻ്റെ സൗന്ദര്യം കാണാതെ എന്നേക്കുമായി മുറിച്ചു കളയാൻ. നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അമ്മ ആരെന്നറിയാതെ പോയ ഈ കുഞ്ഞുങ്ങൾ ഇതേ തീരം കണ്ടെത്തി പിന്നീട് തിരിച്ചു വരും വർഷങ്ങൾക്കു ശേഷം. അവൾക്ക് ജന്മം നൽകിയ ആ മണലും ആ തീരവും അവൾക്ക് അത്രയും വിലപ്പെട്ടതാണ്. ഈ കുഞ്ഞു ജീവികൾക്ക് ഇത്രയും അറിവും ബുദ്ധിയും നേടിയ നമ്മളെക്കാളും എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അത് നമ്മളോട് എന്തോ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്നുകിൽ നമ്മുടെ ബന്ധങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം മുന്നോട്ട് പോകാമോ ആരുമില്ലെങ്കിലും എന്നായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ്.